ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ ബ്ലൂ ലീഫ് ലോട്ടസ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ടോണറിൻ്റെ റിവ്യൂ ആയിട്ടാണ്. നമ്മുടെ നേച്ചർ ഫുഡി ട്യൂർ സ്കിൻ എന്ന് പറയുന്ന സ്റ്റോറിൽ നിന്നുള്ള ടീ ട്രീ റേഞ്ചിലുള്ള ഫേസ് ടോണറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, ടോണർ എന്താണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഫേസ് എന്തെങ്കിലും ഡേർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫേസ് വാഷ് ചെയ്ത ശേഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടോണർ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ pH ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടോണർ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ പോഴ്സ് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ടോണർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ CTM പ്രോസസ്സ്, അതായത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, അതിൽ സെക്കൻഡ് സ്റ്റെപ്പിലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ടോണേഴ്സ്. അപ്പോൾ ഈ ഒരു ടോണറിനെ പറ്റി പറയാനാണെങ്കിൽ ഇതിനൊരു ഒരു മൈൽഡായിട്ടുള്ളൊരു സ്മെല്ലാണ്. ഞാൻ പറഞ്ഞല്ലോ, ടീ ട്രീ റേഞ്ചിലുള്ള ഒരു ടോണറാണിത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 250 റുപ്പീസോളം വരുന്നുണ്ട്. അപ്പോൾ ഇത് 250 റുപ്പീസ് എന്ന് പറയുമ്പോൾ ഒരു എക്സ്പെൻസീവ് സൈഡാണ്. ടോണർ നമ്മൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം നല്ലൊരു ടോണറാണ്. നമുക്ക് നല്ലൊരു സ്പ്രേ ചെയ്യാൻ നേരത്ത് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് ഫ്രഷപ്പ് ആവുന്നുണ്ടെന്ന് നമുക്ക് തന്നെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പ്ലസൻ്റ് ആയിട്ട് നമ്മുടെ മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇടുന്നതിന് മുമ്പ് ടോണർ അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്ത് ഇടുന്നുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് ഇതിനൊരു ബിഗ് തംസപ്പ് ആണുള്ളത്. നല്ലൊരു ടോണറാണ്. നിങ്ങൾക്ക് കണ്ണും അടച്ച് വാങ്ങാം. നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രൈസിന് എന്തായാലും വർത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ താങ്ക് യു. മേ ഗോഡ് ബ്ലെസ് യു ഓൾ.